ദിവസം മാമിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ കൊണ്ടുവച്ച ചെടിയാണ് കേട്ടോ ഇത് കുറേ വട്ടം പൂ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായി ഇപ്പോൾ കാണാൻ. ഇതിൻ്റെ കണ്ടു 2 ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ലൈറ്റ് ലാവൻഡർ കളർ എന്നല്ലേ പറയുക, അതെ. അപ്പോൾ ഇത് കുറച്ച് വിടർന്നു പോയിട്ട് ഇന്നലെയൊന്നും ഫോട്ടോ എടുക്കാൻ ഒരിതില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ ഇന്നലെ ഫോട്ടോ എടുക്കാൻ. കുറച്ച് വിടർന്നു പോയതുകൊണ്ട് കളർ ഇച്ചിരി മാറിയിട്ടുണ്ട്, പക്ഷേ ഏതായാലും കുറച്ചൊക്കെ വിരിഞ്ഞും വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയത്തില്ല, പേരറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ടാറ്റാ.